ക്ഷമയാണ് സർവശക്തമായ ആയുധമെന്നറിയുക. ആ ആയുധം കയ്യിലുള്ള ഒരുവനെ പരാജയപ്പെടുത്തുവാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും സാധിക്കില്ല, അത് നിശ്ചയം. ശ്രീകൃഷ്ണലീലകളും ശ്രീരാമചരിതവും ശിവപാർവതി പരിണയവും പാലാഴിമഥനവും ഈ കണ്ണുകളാൽ കണ്ടവനാണ് നാം. കുമാരന്റെ അവതാരലീലകളും കാണാനും അതിന്റെ ഭാഗഭാക്കാകുവാനുമുള്ള ഭാഗ്യം ഈയുള്ളവന് സിദ്ധിച്ചു. മഹാഭാഗ്യം. സ്വന്തം അവതാരധർമ്മം പൂർത്തിയാക്കുവാൻ കുമാരന് സാധിക്കും, അത് നിശ്ചയം. നാരായണ നാരായണ. മഹാരാജൻ, ചികിത്സ തുടരുന്നുണ്ട്, വൈദ്യരെ അനുസരിക്കുന്നുണ്ട്, വൈദ്യര് തരുന്ന ഔഷധങ്ങൾ മുറയ്ക്ക് സേവിക്കുന്നുണ്ട്. ദേഹാസ്വാസ്ഥ്യം അധികരിക്കുന്നതല്ലാതെ ശമനം കാണുന്നില്ല മന്ത്രി. രാജ്യത്ത് ഏറ്റവും ശ്രേഷ്ഠനായ വൈദ്യരാണിത്. സാക്ഷാൽ ധന്വന്തരി മൂർത്തിയിൽ നിന്നും വൈദ്യം പകർന്നു കിട്ടിയ പാരമ്പര്യം. എന്നിട്ടും എന്തേ വൈദ്യരെ, കൈപുണ്യമൊക്കെ നഷ്ടപ്പെട്ടോ? തിരുമനസിനെ നന്നെ ഹേമം തട്ടിയിട്ടുണ്ട്. ആയുധം താണപ്പോ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം പറ്റിയിട്ടുണ്ട്. അടിയൻ പരിപൂർണ വിശ്രമം നിഷ്കർഷിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. വൈദ്യരെ, പരിപൂർണ വിശ്രമം എത്ര നാൾ വേണം? ആദ്യം ഉള്ളിലെ ക്ഷതങ്ങളും മുറിവുകളും ഭേദമാണ്. ലേവനവും ഔഷധ സേവയും തുടരുന്ന മുറയ്ക്ക് മുറിവ് കരിഞ്ഞ് പാടുപോലും അപ്രത്യക്ഷമാകും. ഭേദമാകാൻ എത്ര നാൾ എടുക്കുമെന്ന് നിശ്ചയമില്ല. ഭേദമാകും വരെ പരിപൂർണ വിശ്രമം പാലിച്ചേ പറ്റും. പഥ്യാപഥ്യങ്ങളും നോക്കണം. പ്രണാമം മഹാരാജ. ഗൗരവമേറിയ ഒരു കാര്യം തിരുമനസിനെ അടിയന്തരമായി ഉണർത്തിക്കാനുണ്ട്. അയ്യോ, അരുതരുത്. ഗൗരവമേറിയ കാര്യങ്ങളൊന്നും തിരുമനസിനെ ഉണർത്തിക്കരുത്. മനസ്സിന് സൗഖ്യമുണ്ടായാലേ ദേഹാസ്വാസ്ഥ്യത്തിന് ശമനമുണ്ടാവും. ഭരണകാര്യങ്ങളിൽ പോലും തിരുമനസ് ശ്രദ്ധ കാണിക്കരുതെന്ന് അടിയൻ നിഷ്കർഷിച്ചത് അതുകൊണ്ടാണ്. രാജകാര്യമാണ്, പറയുന്നത് രാജാവിനോടാണ്. വൈദ്യൻ നിലമറക്കുന്നു. നിലമറക്കുന്നത് കുമാരവർമ്മനാണ്. രാജാവാണെങ്കിലും വൈദ്യർക്ക് രോഗിയാണ്. ചികിത്സയുടെ കാര്യത്തിൽ വൈദ്യർ നിർദ്ദേശങ്ങൾ നൽകും, അത് നിലമറക്കലല്ല. എന്താണ് കുമാരവർമ്മന് നമ്മോട് ഉണർത്തിക്കാനുള്ളത്? വൈദ്യൻ ചെയ്യുന്നത് ദീനത്തിന് ശമനം കിട്ടാനാണ്. വൈദ്യന് ഏത് പാരമ്പര്യം എന്നല്ല നോക്കേണ്ടത്, വൈദ്യത്തിൽ പ്രാവീണ്യമുണ്ടോ എന്നാണ്. നാളുകൾ ഇത്രയായിട്ടും തിരുമനസിന്റെ നിലയിൽ ഗുണകരമായ ഒരു മാറ്റവും പ്രകടമല്ല. അങ്ങനെയുള്ള ഉത്കണ്ഠ നമുക്കുമുണ്ട്. ഔഷധം മുടക്കിയിട്ടില്ല, പഥ്യാപഥ്യങ്ങൾ തെറ്റിച്ചിട്ടില്ല, രണ്ടു നേരം ലേപനവും തുടരുന്നുണ്ട്. ചികിത്സയുടെ പിഴവല്ല തമ്പുരാട്ടി, തിരുമനസിന് ഭേദമാവും. എപ്പോൾ? അരടിയൻ എങ്ങനെ പറയും? രാജാവ് വിശ്രമിക്കുമ്പോൾ ശത്രു കർമ്മനിരതനാവും, അതാണ് അടിയന്റെ ഭയം. രാജ്യത്തിന് നാഥൻ വേണം. ഈ വൈദ്യന്റെ ചികിത്സ അനന്തമായി നീളുന്നു, വൈദ്യനെ മാറ്റണം. എന്താ ഈ പറയുന്നത്? ചികിത്സ മുഴുമിപ്പിക്കും മുമ്പ് വൈദ്യരെ മാറ്റാനും? അരുത് തിരുമനസെ, കുമാരവർമ്മന് എന്തോ ദുരുദ്ദേശമുണ്ട്. ദുരുദ്ദേശമുണ്ട്? ആ കണ്ടോ, പക്ഷേ അത് എനിക്കല്ല. കുമാരവർമ്മൻ പറഞ്ഞത് തീർത്തും ന്യായം തന്നെ. രാജ്യത്തിന് നാഥൻ വേണം. മണികണ്ഠ കുമാരൻ രാജ്യഭാരമേൽക്കട്ടെ. മണികണ്ഠ കുമാരൻ?
മണികണ്ഠകുമാരനെ രാജാവായി വഴിക്കാൻ പോവുകയാണോ? മണികണ്ഠകുമാരൻ രാജാവാകുന്നതിൽ അടിയന് സന്തോഷമേ ഉള്ളൂ. മണികണ്ഠകുമാരൻ പന്തളത്തെ മൂത്ത പുത്രനാണ്, അടുത്ത കിരീടാവകാശിയുമാണ്. പക്ഷേ കുമാരന്റെ അധ്യയനം പൂർത്തിയായിട്ടില്ലല്ലോ. വിദ്യ പൂർത്തിയാകുന്നതിന് മുമ്പ് രാജ്യമേൽപ്പിക്കുന്നത് ഉചിതമല്ലെന്നാണ് അടിയന്റെ തോന്നൽ. മന്ത്രി പറഞ്ഞതിനോട് നാം യോജിക്കുന്നു. പന്തളമന്നൻ സർവശാസ്ത്ര വിശാരദനായിരിക്കണം. അധ്യയനം നടക്കട്ടെ. തിരുമനസേ, വിദ്യ പൂർത്തിയാക്കി കുമാരൻ കൊട്ടാരത്തിൽ തിരിച്ചെത്തും വരെ രാജ്യം അടിയൻ നോക്കിക്കോളാം. അങ്ങ് തന്നെയാണ് പന്തളമന്നൻ. വിശ്രമം തുടർന്നേ മതിയാവൂ. ഒരു ഉപായം തോന്നുന്നു അടിയൻ. തിരുമനസിന്റെ പ്രതിനിധിയായി റാണി തിരുമനസ് കാര്യങ്ങൾ നിർവഹിക്കട്ടെ. രാജ്യം ഭരിക്കുവാനുള്ള പ്രാപ്തിയൊന്നും നമുക്കില്ല. കുമാരവർമ്മൻ പറഞ്ഞത് തീർത്തും ഉചിതം. നമ്മുടെ പ്രതിനിധിയായി ഇന്ന് തൊട്ട് റാണി ഭരണകാര്യങ്ങൾ നിർവഹിക്കും. ഈ മരുന്നിന് വല്ലാത്ത അരുചി. വല്യപ്പൻ പറഞ്ഞെന്ന പുതിയൊരു മരുന്നുകൂട്ടാ. ഉഷ്ണ സ്വഭാവമുള്ളൊരു മരുന്നാ. വല്ലാത്ത ദാഹവും പരവേശവും ഒക്കെ തോന്നും. പക്ഷെ അരനാഴിക കഴിയാതെ വെള്ളം തൊടാൻ പാടില്ല. ഏതൊക്കെ മരുന്നുകൾ പരീക്ഷിച്ചു മോളെ, എന്നിട്ടും ഞാൻ ഈ കിടപ്പ് തന്നെ. ഇനി ഒരിക്കലും അമ്മയ്ക്ക് രണ്ട് കാലിൽ നിവർന്നു നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. മോളെ കഷ്ടപ്പെടുത്താനായിട്ട് ഈ കിടപ്പ് തന്നെ കിടക്കും. ചക്കയുടെ ജീവൻ എടുത്തതിന് പകരം ഈശ്വരന്മാര് എന്റെ ജീവൻ എടുത്താ മതിയായിരുന്നു. എന്റെ മോൾക്കൊരു ഭാരമായിട്ട് എന്തിനാ വനദേവതകള് എന്നെ ഇങ്ങനെ കിടത്തിയിരിക്കുന്നത്? അമ്മ എന്തിനാ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛന്റെ ജീവൻ എടുത്ത പോലെ ഈശ്വരന്മാർ അമ്മയുടെ ജീവൻ എടുത്തില്ലല്ലോ. ഈ രൂപത്തിലെങ്കിലും എനിക്ക് തിരിച്ചു തന്നില്ലേ? അതിന് ഈശ്വരന്മാരോടും വനദേവതമാരോടും നന്ദി പറയുകയാ ഞാൻ. ജീവൻ തീർന്നു കിട്ടുന്നതിനെ കുറിച്ച് അമ്മ ഒരിക്കലും പറയരുത്. അമ്മ പോയ എനിക്ക് പിന്നെ ആരാ? അമ്മ ഇല്ലാണ്ടാവുന്ന ക്ഷണം ഞാനും ഇല്ലാണ്ടാവും, സ്വയം ഇല്ലാണ്ടാവും. ഗുരുജനങ്ങൾ എന്നെ വിലക്കിയാലും കല്ലെറിഞ്ഞാലും സാരമില്ല. മോളേന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ എനിക്ക് എന്റെ അമ്മയുണ്ടല്ലോ. ആ ഒരൊറ്റ ധൈര്യത്തിലാ ഞാനിപ്പോ ജീവിക്കുന്നത് തന്നെ. അതെന്താ മോളെ പുറത്തൊരൊച്ച കേട്ടത്? ഞാൻ പോയി നോക്കിട്ട് വരാമേ. ആരോ വെള്ളം കോരി വെച്ചിരുന്ന കുടം തല്ലി ഉടച്ചതാ. കുടിക്കാൻ കരുതി വെച്ചിരുന്ന വെള്ളം മുഴുവൻ പോയി. കുടം തല്ലി ഉടച്ചെന്നോ? ആര്?
അതെന്തെങ്കിലും വീണ് ഉടഞ്ഞതായിരിക്കും. അല്ലമ്മേ, ആരോ തല്ലി ഉടച്ചത് തന്നെയാ. ആളെ കൊല്ലുന്ന മല്ലി വെള്ളം കിട്ടാതെ തൊണ്ട പൊളി ചാവണമെന്നായിരിക്കും കൂറുകൂട്ടത്തിന്റെ പുതിയ വിധി. മതിയായിട്ടുണ്ടാവില്ല ഈശ്വരന്മാർക്ക്. ഉഷ്ണ സ്വഭാവമുള്ള മരുന്നാണ് അമ്മ ഇപ്പൊ കഴിച്ചത്. ദാഹവും പരിവേഷവും ഒക്കെ തോന്നും. കുടിക്കാൻ ഒരു തുള്ളി വെള്ളവും ഇല്ലേ കുടിയില്. മോളിതെങ്ങോട്ടാ? അടുത്ത കുടി ചെന്ന് ചോദിച്ചിട്ടൊന്നും ഒരു പ്രയോജനമില്ല. നാളെ വെള്ളം പോലും ആരും തരൂല. ഞാൻ പോയി നദിയിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വരാം. ഈ നേരത്തോ? അസമയമാണ്. കൂരിട്ടു ഇരുട്ട് പേടിച്ച് കുടിയിൽ തന്നെ ഇരുന്ന തൊണ്ടവള്ളി ചാവേ ഉള്ളൂ. ഞാനിപ്പോ വരാം. മോളെ വേണ്ട, പല്ലി സൂക്ഷിക്കണേ. ആ ശരി അമ്മേ. ശത്രുവിനെ വേട്ടയാടുന്നത് കണ്ട് രസിക്കുകയാണല്ലേ? അതെ, ഇരുമുഖങ്ങളിലൂടെയുള്ള ആക്രമം. ഒന്ന് മണികണ്ഠന്റെ വെല്ലുവിളിക്കുള്ള മറുപടി, അടുത്തത് നമ്മെ വെല്ലുവിളിക്കാൻ അഹങ്കാരം കാണിച്ചത് മണികണ്ഠനുള്ള ശിക്ഷ. അങ്ങയുടെ ഈ ആക്രമണം മണികണ്ഠൻ പ്രതിരോധിക്കില്ലെന്ന് അങ്ങയ്ക്കുറപ്പുണ്ട്? മണികണ്ഠൻ ഇക്കഥ അറിഞ്ഞിട്ട് പോലുമില്ല. മാത്രമല്ല, ഈ പാതിരാത്രിയിൽ ഗുരുവിന്റെ ഭവനത്തിൽ നിന്ന് മല്ലിയുടെ അരികിലെത്താനുള്ള സാധ്യത കുറവല്ലോ. അങ്ങനെ പുറപ്പെട്ടു വന്നാലും മണികണ്ഠൻ ഈ ഇരുവരിൽ ആരെ രക്ഷിക്കും? മല്ലിയെയോ അതോ സത്യവതിയെയോ? Thank you.
നാം ഇരുവഴികളിലൂടെയായി അവരിരുവരെയും സമീപിക്കാം. വല്ലിയുടെ കാര്യത്തിൽ അങ്ങയുടെ ഉദ്ദേശവും രീതിയും മനസ്സിലാക്കും. എന്നാൽ അവളുടെ അമ്മയെ ഇപ്പോൾ വധിക്കുന്നതിന് മരണം നാം വിധിച്ചിരിക്കുന്നത് മല്ലിക്ക് മാത്രമാണ്. അപ്പോൾ സത്യവതി, നമ്മുടെ കർത്തവ്യ നിർവഹണത്തിന് ഭംഗം വരുത്താൻ മുതിരുന്ന ആ ദേവപുത്രന്റെ ഏകാഗ്രത നശിപ്പിക്കാൻ ഒരു തന്ത്രം. അപ്പോൾ സത്യവതിയെ വധിക്കാൻ ഉദ്ദേശമില്ല, അത് നാം കാളിയന്റെ തീരുമാനത്തിൽ വിട്ടുകൊടുത്തിരിക്കാം. ഇവരിപ്പോ അങ്ങയുടെ കിങ്കരനായോ? മല്യ വധിക്കാൻ അങ്ങ് ഇവനെയാണോ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ഇവനെ നാം ചുമതലപ്പെടുത്തിയതൊന്നുമല്ല, ഉപയോഗപ്പെടുത്തിയതാണ്. മനസ്സിലായില്ല. വാസ്തവത്തിൽ രാത്രിയിൽ നിദ്രയിലാണ്ട് കിടക്കുന്ന മല്യയെ ഒരു സർപ്പദംശനം വഴി ഇല്ലാതാക്കാമെന്നാണ് നാം കരുതിയതും കാളിയനെ അവിടേക്ക് നിയോഗിച്ചതും. എന്നാൽ ആ വങ്കൻ നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് മല്യയെ സ്വന്തം കൈകൊണ്ട് വധിക്കാനുള്ള ഉദ്ദേശത്തോടെ അവിടെ ഇരുട്ടിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ മല്യയെ ചന്തു വധിച്ചുകൊള്ളുമെന്ന് അങ്ങ് കണക്കുകൂട്ടി. അങ്ങനെയെങ്കിൽ ആ കാളിയനെ തിരിച്ചു വിളിക്കാത്തതെന്തേ? നാം നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇനി ചന്തുവിന്റെ ഗൂഢോദ്ദേശം മണത്തറിഞ്ഞ് മണികണ്ഠൻ അവനെ തടയാൻ മുതിർന്നാൽ ആ കുമാരന്റെ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തി അവനിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ഒരു കൊച്ചുപായം. സത്യവതിയാണോ അതോ മല്യയാണോ, ആരെയാണ് ആദ്യം രക്ഷിക്കേണ്ടതെന്ന് കുമാരൻ ചിന്തിക്കുന്ന ഒരു നിമിഷം, ആ ഒരു നിമിഷം മതി ചന്തുവിനും മല്യയുടെ പ്രാണനപഹരിക്കാൻ. ായാലും മൃത്യുവിന്റെ കരങ്ങൾക്ക് രണ്ടിലൊരാളെ വിട്ടു നൽകാതിരിക്കാൻ കുമാരനാവില്ല, അത് നിശ്ചയം.